ദീപാണ് ഞാനിന്ന് ഹരേ കൃഷ്ണ. ദീപാണ് ഞാനിന്ന്. ഹരേ കൃഷ്ണ. ആരാണ്? മാതാജി, ഞാനിന്ന് ദീപാമ്പലത്തിനകത്താണ്. കരിക്കും അമ്പലത്തിലെ പൊങ്കാല. ഓക്കെ. ആരാണ്? മാതാജി, ഞാനിന്ന് അമ്പലത്തിനകത്താണ്. കരിക്കും അമ്പലത്തിലെ പൊങ്കാല. ഓക്കെ മാതാജി. ആരാണ്? മാതാജി, ഞാനിന്ന് അമ്പലത്തിനകത്താണ്. കരിക്കും അമ്പലത്തിലെ പൊങ്കാല. ഓക്കെ മാതാജി. ആരാണ്? മാതാജി, ഞാനിന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നുണ്ടല്ലോ. ഒക്കെ വരണം. രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ. കാണുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. മാതാജി, സ്ക്രീൻ കാണാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതാജി ഹരേ കൃഷ്ണ. മാതാജി, സ്ക്രീൻ കാണാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. മാതാജി ഹരേ കൃഷ്ണ. മാതാജി. തന്നെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നുണ്ടല്ലോ. നമോ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നല്ലേ. നമോ ഭഗവതേ വാസുദേവായ. മാതാജി ഹരേ കൃഷ്ണ. നോക്കട്ടെ. തന്നെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നുണ്ടല്ലോ. റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നല്ലേ. നമോ ഭഗവതേ വാസുദേവായ. മാതാജി ഹരേ കൃഷ്ണ. നോക്കട്ടെ. തന്നെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നുണ്ടല്ലോ. റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നല്ലേ. നമോ ഭഗവതേ വാസുദേവായ. മാതാജി ഹരേ കൃഷ്ണ. നോക്കട്ടെ. തന്നെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നുണ്ടല്ലോ.